കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഹിമാചൽ പ്രദേശിലുണ്ടായ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് റോഡുകൾ തടസ്സപ്പെട്ടു. ബസ്സുകൾക്കും ട്രക്കുകൾക്കുമായുള്ള പ്രധാന ഷിംല ചണ്ഡീഗഡ് റോഡ് ഉൾപ്പെടെ നിരവധി റോഡുകളാണ് തടസ്സപ്പെട്ടത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും കോളേജുകളും ഓഗസ്റ്റ് 14 വരെ അടച്ചിടുമെന്ന് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പ്രസ്താവനയിൽ അറിയിച്ചു. മഴയെ തുടർന്നുണ്ടായ അപകടത്തിൽ ISBTക്ക് സമീപം മരം കടപുഴകി വാഹനത്തിന് മുകളിൽ വീണ് സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്ക് പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചു. മാണ്ടിയിൽ 236, ഷിംലയിലെ 59, ബിലാസ്പൂർ ജില്ലയിലെ 40 എന്നിങ്ങനെ മൊത്തം 621 റോഡുകൾ നിലവിൽ അടച്ചിട്ടുണ്ട് എന്നാണ് സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ അറിയിക്കുന്നത്. ഷിംലയെയും ചണ്ഡീഗഡിനെയും ബന്ധിപ്പിക്കുന്ന ഷിംല കൽക്ക ദേശീയപാതയുടെ ഒരു പ്രധാന ഭാഗത്ത് ആവർത്തിച്ചുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായതായി അധികൃതർ പറഞ്ഞു. ഞായറാഴ്ച സോളനിലെ കോട്ടിക്കടുത്തുള്ള ചക്കി മോറിൽ റോഡിന്റെ ഇരുവശത്തും ധാരാളം ട്രക്കുകൾ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായി. ചെറിയ വാഹനങ്ങൾ മറ്റ് റൂട്ടുകളിലൂടെ തിരിച്ചുവിട്ടു എന്നും അധികൃതർ വ്യക്തമാക്കി. ഓഗസ്റ്റ് 2-നുണ്ടായ വലിയ മണ്ണിടിച്ചിലിൽ റോഡിന്റെ 50 മീറ്ററോളം തകർന്നതിനാൽ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഓഗസ്റ്റ് 8-ന് റോഡ് വീണ്ടും തുറന്നുവെങ്കിലും തുടർച്ചയായ മണ്ണിടിച്ചിലുകൾ യാത്ര ദുഷ്കരമാക്കുകയാണ്. ചെറുവാഹനങ്ങൾ മാത്രമേ ഈ റോഡിലൂടെ കടത്തിവിടുന്നുള്ളൂ. ന്യൂസ് ഡെസ്ക്, ഇന്ത്യ ടുഡേ.